ഹലോ അസ്സലാമലൈക്കും വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബാക്കി വന്ന കുബൂസൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് വെറും 1 മിനിറ്റിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏത് ടൈപ്പ് കുബൂസും എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കുബൂസൊക്കെ നമുക്ക് ജസ്റ്റ് ചെറിയ ചെറിയ സ്ട്രിപ്പുകളായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. പ്രത്യേകിച്ച് ഒരു വലുപ്പമൊന്നും പറയാനില്ല. ആദ്യം ഇങ്ങനെ ചെറിയ സ്ട്രിപ്പുകളാക്കി കട്ട് ചെയ്തതിന് ശേഷം അതിനൊന്നും കൂടെ ഒന്ന് ചെറിയ പീസുകളാക്കിയാൽ മതിയാവും. ഏകദേശം ഒരു 1/2 ഇഞ്ച് വലുപ്പത്തിൽ കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് ഷേപ്പ് കാര്യങ്ങളോ അങ്ങനെയൊന്നും വേണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് റാൻഡമായിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ കുറച്ചുകൂടെ ഈസി ആക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം സ്ട്രിപ്സ് കട്ട് ചെയ്തതിന് ശേഷം അത് ഒരുമിച്ച് പിടിച്ചിട്ട് ഇങ്ങനെയും കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മൊത്തത്തിൽ ഒരു 3 കുബൂസ് ഇതുപോലെ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യത്തിന് മുങ്ങിപ്പൊരിക്കാനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കുബൂസിൻ്റെ പീസൊക്കെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി ഇത് നമ്മൾ ജസ്റ്റ് പപ്പടമൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെ തന്നെ വളരെ എളുപ്പത്തിൽ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഒരു 6-7 സെക്കൻഡിനകം തന്നെ ഇത് നല്ല ക്രിസ്പി ആയിട്ട് ഇതിൻ്റെ കളറൊക്കെ മാറി ഒരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇത് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നമുക്കിത് മനസ്സിലാവും. അങ്ങനെ ഇതാ ഫസ്റ്റത്തെ ബാച്ച് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇത്രയേ വേണ്ടുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ ഫസ്റ്റത്തെ ബാച്ച് ഇവിടെ റെഡിയായി. ഞാനിത് വറുത്ത് കോരാൻ പോവാണ്. അപ്പോൾ ഇത് ഈ ഒരു മെത്തേഡിൽ തന്നെ നമ്മൾ സെയിം എണ്ണയിൽ ബാക്കിയുള്ള കുബൂസിൻ്റെ പീസസും കൂടെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതേ എണ്ണയിൽ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് അതങ്ങ് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി ഒരു സിമ്പിൾ സ്റ്റെപ്പ് കൂടെ ബാക്കിയുണ്ട്. നമ്മൾ നേരത്തെ വറുത്തെടുത്ത സ്നാക്ക് ഇതിങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് കണ്ടല്ലോ, നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പക്ഷേ നമുക്കിതിലേക്ക് ജസ്റ്റ് കുറച്ച് ഫ്ലേവേഴ്സ് കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ആദ്യം ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കാം. കുബൂസിൽ ഓൾറെഡി ഉപ്പുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്നാക്കിന് ഓൾറെഡി ചെറിയൊരു ഉപ്പ് രസം ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൂടെ നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരുപാട് ഉപ്പ് കൂടി പോകരുത് കേട്ടോ. ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ 1/2 ടീസ്പൂൺ അളവിൽ കായത്തിൻ്റെ പൊടി കൂടെ ഇട്ട് കൊടുക്കാം. അതുകൂടെ ചേർക്കുമ്പോഴേക്കും ഇതിന് നല്ലൊരു ഫ്ലേവർ കിട്ടും. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാൻ മറക്കരുത്. എന്നിട്ട് ജസ്റ്റ് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കണ്ടല്ലോ, ജസ്റ്റ് 1 മിനിറ്റൊക്കെയാണ് ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. കുട്ടികൾക്കൊക്കെ 4 മണിക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.